വെള്ളച്ചാട്ടം ഇവിടുന്ന് എത്ര മിനിറ്റ് ഉണ്ട്? 1 കിലോമീറ്റർ പോകണം. 1 കിലോമീറ്റർ നടന്നു പോകണം. ഓഹോ ഹോ. ആഹാ, 1 കിലോമീറ്റർ പോകണമെന്ന്. ആ ആ ഞാൻ ഇവിടെ ഒരു ചേച്ചിയുടെ ഇൻ്റർവ്യൂ അല്ല എടുത്ത്. കടകളെ സൗണ്ട് കേൾക്കാൻ തന്നെ എന്ത് രസം. അല്ലേ, ഇതിൻ്റെ അടുത്ത് നമുക്ക് ടെൻ്റ് അടിച്ചിട്ട് ഒരു ദിവസം കിടക്കാം. മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കണം. ഇതുണ്ട് ഓഹോ. മലമുകളിൽ മഴ പെയ്യുമ്പോൾ കല്ലാറിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകാറുണ്ട്. അങ്ങനെ 15ഓളം സഞ്ചാരികളുടെ ജീവൻ അപഹരിച്ചു. മീൻമുട്ടിയിലേക്കുള്ള യാത്ര മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെച്ചു.